ഏവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിൽ കാണുന്നു ജ്യൂസ്. ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസ് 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 ഇങ്ങനെ കാണുന്നു. ശരിക്ക് റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തിന് ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തെ എനിക്ക് വിമർശിക്കാൻ യോഗ്യതയുണ്ട്. പക്ഷേ ഈ തൊപ്പിയും തലപ്പാവും ധരിച്ച ഒരുപാട് മൊല്ലമാർ വന്നിട്ട് റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ അങ്ങ് എല്ലാവരും കൂടി പൊളിച്ചടുക്കുമ്പോൾ ആ ഒരു കല്ല് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത് എന്ന് നിഷ്കർഷിക്കുന്ന ആളാണ് ഞാൻ. കാരണം അദ്ദേഹം നിഷ്കളങ്കനായ ഒരു വിശ്വാസിയ, ശരിക്കും ഒരു വിശ്വാസിയ. അതായത് ഇന്ന് ISIS ഭീകരർ എന്താണോ ചെയ്യുന്നത്, പ്രമാണങ്ങളിലുള്ളതെന്തോ അത് തന്നെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നമ്മുടെ ചുറ്റിലുമുള്ള കപട പണ്ഡിതന്മാർ അവരെന്താണ് ചെയ്യുന്നത്, അവർ കാപഠ്യം കാണിച്ച് ഒരു ആധുനിക മനുഷ്യനാകാനാണ് അവർ ശ്രമിക്കുന്നത്. അതായത് പ്രമാണങ്ങളിലുള്ള കാര്യങ്ങൾ മറച്ചുവെച്ച് പലതും കണ്ടില്ലെന്ന് നടിക്കുകയും ഇന്ന് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നതുപോലെ പാമ്പ് തിന്നുന്ന നാട്ടിൽ പോയാൽ നടുത്തുണ്ടം കയ്യിലെടുക്കണം എന്ന രൂപത്തിലാണ് ഇന്നത്തെ ഈ കപട മൊല്ല പണ്ഡിതന്മാർ, സോറി പുരോഹിതന്മാർ കൊണ്ടുപോകുന്നത് അവരുടെ രീതികളെ. അപ്പോൾ ഒരുപാട് പേര് റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ അങ്ങ് അലക്കി വെളുപ്പിക്കുവാണ്. എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്! ഈ ഗ്രന്ഥങ്ങളിൽ 600 ചിറകുള്ള ജിബ്രീലിനെ മുഹമ്മദ് നബി കണ്ടു. വിശ്വസിക്കാല്ലേ? കുഴപ്പമില്ല അല്ലേ? ആണും അല്ല, ഒരു സുന്ദരിയായ ഒരു പെണ്ണിൻ്റെ രൂപം, കഴുതയുമല്ല കുതിരയുമല്ല, എഴാൻ ആകാശത്തിനപ്പുറം പോയി സ്വർഗവും നരകവും ഒക്കെ കണ്ട് തിരിച്ചു വന്നു അല്ലേ? അത് വിശ്വസിക്കാം. 50 സമയത്ത് നമസ്കാരം കിട്ടി, 5 ചുരുക്കി കിട്ടി, വിശ്വസിക്കാം അല്ലേ? സ്വർഗം, നരകം, മദ്യപ്പുഴ, 7 സിംഹാസനത്തിൽ ആരോഹണസ്ഥനായിരിക്കുന്ന പടച്ചോൻ ഒക്കെ വിശ്വസിക്കാമല്ലേ? അതിലൊന്നും നമുക്കൊരു തകരാറുമില്ല അല്ലേ? പക്ഷേ ഈ ഗ്രന്ഥങ്ങളിൽ ഉള്ള കാര്യങ്ങൾ ചിലർ പറയുമ്പോൾ എന്തേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ മടി? റഹ്മത്തുള്ള കാസിമി മൂത്തേടം ഒരു നല്ല പണ്ഡിതനാണ്. കാരണം ഈ ഗ്രന്ഥങ്ങളിൽ ഉള്ളത് എന്ത്, അതാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. പിന്നെ അദ്ദേഹം ജ്യൂസ് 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 എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അത് അദ്ദേഹത്തിൻ്റെ മാത്രം വ്യാഖ്യാനമാണ്. അതിന് അദ്ദേഹം തന്നെ തെളിവുകളുമായി ലൈവിൽ വരികയും ചെയ്തു. അദ്ദേഹം പഴങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെയാണ് പറഞ്ഞത്. പഴം വെള്ളത്തോട് ചേരില്ല എന്ന രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ജൂതന്മാരെ ഖുർആനും ഹദീസും എങ്ങനെയാണ് കാണുന്നത്, മുഹമ്മദ് നബി എന്താണ് ജൂതന്മാരെ കുറിച്ച് പറഞ്ഞത്, എന്ത് തന്നെയായിരുന്നാലും ഞാനൊരു യുക്തിവാദി ആയതുകൊണ്ട് ഞാൻ ജ്യൂസ് കുടിക്കും. കാരണം ജൂതനെ ഞാൻ സ്നേഹിക്കുന്നു, ജൂതനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒരു സിനിമ വിജയിക്കുന്നത് എങ്ങനെയാ, അതിലൊരു വില്ലൻ ഉള്ളത് കൊണ്ടാണ് അല്ലേ? അല്ലേ, വില്ലനെ ഒന്നും നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് നായകനെയാണ് ഇഷ്ടം. പക്ഷേ ഈ നായകന്റെ എല്ലാ കഴിവുകളും പുറത്തെടുക്കുന്നത് ആരാണ്? വില്ലനാണ്. വില്ലന്റെ കഴിവുകൾ പുറത്തെടുക്കുന്നത് ആരാണ്? നായകനാണ്. അതുകൊണ്ട് ഒരു വില്ലൻ ഉള്ളത് കൊണ്ടാണ് ആ സിനിമ വിജയിക്കുന്നത്. ഇത്രയും നാളും ഇസ്ലാം മതം ഇങ്ങനെ പോയത് ശത്രുക്കളുള്ളത് കൊണ്ടാണ്. നമ്മൾ ചെറിയ പ്രായം മുതലേ മദ്രസയിൽ ഇങ്ങനെ കേൾക്കും. 1 അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ, ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലല്ലാലീൻ, ആമീൻ എന്നൊരു ആമീൻ ലാസ്റ്റ് പറയുന്ന കേട്ടോ, സ്വീകരിക്കണേനാ. ശരിക്കും ആമീൻ അറബി ഒന്നുമല്ല, അറബിക്ക് അങ്ങനെ ഒരു അർത്ഥവുമില്ല. അത് പോട്ടെ, നമുക്ക് പിന്നെ വേറൊരു എപ്പിസോഡിൽ പറയാം. അപ്പോൾ ഗൈറിൽ മഗ്ളൂബി അലൈഹിം, അല്ലാഹു കോപിച്ചവർ, ആരാണ് അല്ലാഹു കോപിക്കപ്പെട്ടവരല്ലാത്തവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്നാണ് പ്രാർത്ഥന. അപ്പോൾ നമുക്ക് മദ്രസകളിലും അറബി കോളേജുകളിലും ഒക്കെ പഠിപ്പിച്ചു തരും. അത് ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, നസ്രാനികൾ, പിന്നെ നബിയുടെ കാലഘട്ടത്തിൽ സാബിഉകൾ എന്നൊരു വിഭാഗം കൂടി ഉണ്ടായിരുന്നു. എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു അത്രേ. അവർക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടായിരുന്നത്രേ.
അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന് അവർ പ്രതിഷ്ഠിച്ചിരുന്നത് ഉസൈർ എന്ന ഒരാളെ ആയിരുന്നു അത്രേ. ഇതൊക്കെയാണ് അവർ ചെയ്ത തെറ്റ്. ഇനിയും കാസിമിയുടെ ജ്യൂസ് പരാമർശം കേൾക്കാത്തവർക്കായി നമുക്കതൊന്ന് കേൾക്കാം. ഹാനികരമാണ്, തിന്നരുത്, കേടാണ്. പിന്നെ കുറെ തിന്നുന്നുള്ളതല്ല, തിന്നുന്നത് എന്ത് വേണം പറ, ചവച്ചി കുടിക്കണം, ജ്യൂസ് കുടിക്കരുത്. എന്തുകൊണ്ട്? പഴം യാതൊരു കാരണവശാലും വെള്ളത്തോട് യോജിക്കൂല. ജ്യൂസ് കുടിക്കരുത്, ജ്യൂസ് ജ്യൂസ് എന്നൊരു വർഗുണ്ടല്ലോ, നമ്മളെ ശത്രുക്കളല്ലേ, അവരാണ് അവര് കണ്ട ജ്യൂസ്. ജ്യൂസ് ജൂതന്മാർ, മനസ്സിലായില്ല? ജ്യൂസ് കൊണ്ടുവന്നതാരാ? ജ്യൂസ് ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസ് ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസ് ജ്യൂസ് ലോകത്ത് പണ്ടുണ്ടായിരുന്നില്ല. ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസ് ജ്യൂസ് മിഡിൽ ഈസ്റ്റിൽ ജ്യൂസ് കൊണ്ടുവന്നതാരാ? ജ്യൂസ് ജൂതന്മാർ. ജ്യൂസ് കഴിക്കാനേ പാടില്ല. ഒരു പക്ഷേ ഇന്ന് മുഹമ്മദ് നബി ജീവിച്ചിരുന്നിരുന്നെങ്കിൽ നിങ്ങൾക്കാർക്കും ഫേസ്ബുക്കും യൂട്യൂബും ഈ ആധുനിക സൗകര്യങ്ങളൊന്നും ഉപയോഗപ്പെടുത്താൻ പറ്റില്ലായിരുന്നു, ഒരു സംശയവുമില്ല. ഒരു വിഭാഗം ആൾക്കാരുടെ അടുത്തേക്ക് നബി ചെല്ലുന്നു. അപ്പോൾ അവർ മുടിയിൽ ചായം തേച്ചിട്ടില്ല, കളർ മാറ്റിയിട്ടില്ല. അപ്പം നബി പറഞ്ഞു, നിങ്ങൾ ഇവരിൽ നിന്ന് വ്യത്യസ്തരാകണം. ജൂതന്മാരെന്ത് ചെയ്യുന്നു അതിനെതിരെ ചെയ്യാനായിരുന്നു നബി താല്പര്യപ്പെട്ടിരുന്നത്. ജൂതൻ ഉണ്ടാക്കിയ കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് ഇന്ന് മുതൽ ഉപയോഗിക്കേണ്ട, ആധുനിക ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ ഏയ് വേണ്ട, എക്സ്റേ ECG വേണ്ട, ഇൻസുലിൻ പാടില്ല എന്ന് മുഹമ്മദ് നബി പറയുമായിരുന്നു. കാരണം ജൂതൻ കണ്ടുപിടിച്ചതാണല്ലോ. എന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമായിരുന്നു? ഏ, കാസിമി ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ ബട്ടൺ പോലും മൈക്ക് പോലും ഇത് പ്രചരിപ്പിക്കുന്ന മൊബൈൽ ഫോണാകട്ടെ എല്ലാം നിർമ്മിതികളും ജൂതൻ്റെതാണ്. ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇതിൽ ചവിട്ടി നിന്ന് നമ്മളിതിനെ അവഹേളിക്കണം. ഇനി വല്ല കഴമ്പുമുണ്ടോ? ഇല്ല. ഇവർ പറയുന്ന പലതും ഇവർക്കറിയില്ല, വലിയ വിവരക്കേടാണ്, വിഡിത്തമാണ്, ഏറ്റവും വലിയ കോമഡിയാണെന്നറിയില്ല. പിന്നെ നമുക്കിതൊരു എൻ്റർടൈൻമെൻറ്റാണ്. കാരണം അയലക്കാട് പോയ APയുടേത് നമ്മളിപ്പോൾ കണ്ടു അല്ലേ. ഒരു കാറിൽ പിന്നെ ജിന്ന് കയറിയ, സിഹർ ബാധിച്ച, അതായത് ആഭിചാരം ബാധിച്ച, മന്ത്രവാദം ബാധിച്ച APയുടെ കുടുംബത്തിലെ ഒരു പെണ്ണിനെയും കൊണ്ടുപോയി. 3 ടയർ ഒരുമിച്ച് പഞ്ചറായി. കുറച്ചപ്പുറത്തെത്തിയപ്പോൾ അടുത്ത കയറിൻ്റെയും ടയർ പഞ്ചറായി. കുറച്ചപ്പുറത്തെത്തിയപ്പോൾ 100 പട്ടി പോരെ. പിന്നെ ഒരു ശ്മശാനത്തിൻ്റെ അകത്തേക്ക് കയറ്റി. ശ്മശാനം എന്ന് ഉദ്ദേശിച്ചത് ഒരാൾ മരിച്ചു, അയാളുടെ രൂപത്തിൽ ഒരു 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 എന്താണ്, ഒരു കോൺക്രീറ്റ് പോലത്തെ ഒരു മയ്യത്തിൻ്റെ രൂപത്തിൽ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടിട്ട് അതിൻ്റെ പറയുന്ന പേരാണ് മക്ബറ എന്ന് പറയും. അവിടെ ഈ പെണ്ണിനെ കയറ്റി അടച്ചു. 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പെണ്ണിൻ്റെ എല്ലാം കീറി, അതായത് വയറും നെഞ്ചുമൊക്കെ കീറി. ഓപ്പറേഷൻ ചെയ്ത് പെണ്ണ് സുഖപ്പെട്ട് തിരിച്ചു വന്ന് നടന്നു പോയി. നടന്ന് വണ്ടി കിട്ടുന്ന സ്ഥലം വരെ ഈ പെണ്ണിനെ കൊണ്ട് നടന്നു പോയി. നമുക്കൊരു എൻ്റർടൈൻമെൻറ്റാണത്. അവരുടെ അധരവ്യായാമവും നടക്കും, ഏ നമുക്കൊരു നേരം പോക്കുമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പകരെ ഉസ്താദ് വന്നത്. ഉസ്താദ് വന്ന് എന്ത് ചെയ്തു? ശക്തിമാനെ പോലെ CMയുടെ ഒരു ഫ്ലൈറ്റിലൊക്കെ പിടിച്ച് തൂങ്ങി പറന്ന് പിടിച്ചു നിർത്തുന്നു. കപ്പലിൻ്റെ യന്ത്രമൊക്കെ വന്ന് ആദർശനായിട്ട് വന്ന് ശരിയാക്കുന്നു. പക്ഷെ കക്ഷി മരിക്കാൻ പാടില്ലായിരുന്നല്ലോ അല്ലേ. മരിച്ച കുട്ടികളെയൊക്കെ മോനെ എഴുന്നേക്ക്, മോനെ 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 വിളിച്ച് പൊക്കിയെടുക്കുന്നു. ഇതൊക്കെ നമുക്ക് വലിയൊരു എൻ്റർടൈൻമെൻറ്റാണ്. തിരൂര് തീപിടുത്തമുണ്ടായപ്പോൾ താനൂര് നിന്നൊരു കുളത്തിൽ നിന്ന് വെള്ളം കൈകൊണ്ട് കോരി ഒഴിച്ചിട്ട് അണച്ചു. ഇതുപോലെയുള്ള ധാരാളം ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തിനെ 1400 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പ്രവാചകന്റെ മുടി എന്നും പറഞ്ഞൊരു മുടി കൊണ്ടുവന്നിട്ട് ഇവിടെ ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു, അതിനെക്കാട്ടി വലിയ കാര്യങ്ങളാണോ ഇതൊക്കെ? അപ്പോൾ നമുക്ക് പ്രമാണങ്ങളിലേക്ക് പോകാം. 2 അധ്യായം സൂറത്തുൽ ബക്കറ 32 വാചകം. നിശ്ചയമായും യഹൂദന്മാരെയും ബഹുദൈവ വിശ്വാസികളെയും ജനങ്ങളിൽ വെച്ച് സത്യവിശ്വാസികളോട് കടുത്ത ശത്രുതയുള്ളവരായി നിനക്കു കാണാം. ഏതെങ്കിലും ഒരു ജൂതനോ നസറാണിയോ ക്രിസ്ത്യാനിയോ ആരെങ്കിലും അത് മുസ്ലിം ഉണ്ടാക്കിയതാണ് അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് ആരെങ്കിലും പറയുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് ജൂതൻ ഉണ്ടാക്കിയതാണ് ആണ് സമ്മതിക്കുന്നു. ഏ, അപ്പോൾ ഈ നോമ്പ് കാലത്തൊക്കെ ജ്യൂസ് കുടിക്കാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. മൂത്തേടം കുടിക്കുമോ എന്ന് എനിക്കറിയില്ല.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമുക്ക് ക്രേസ് എന്തിനോടാണ്? ഒന്ന്, പേര്. പേർഷ്യക്കാരുണ്ടാക്കിയത്, മുസ്ലിം പവർ എക്സ്ട്രാ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയത്, പിന്നെ മിൽക്ക് ഷേക്ക് ഷെയ്ക്കന്മാരുണ്ടാക്കിയത്, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം അല്ലേ. ഷവർമ്മയൊന്നും പറ്റില്ല കേട്ടോ, വർമ്മമാരുണ്ടാക്കിയതാണ്. അതുപോലെ പോപ്കോൺ ഉപയോഗിക്കരുത്, പോപ്പുമാർ ഏയ് അവരൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. ഖുർആനിൽ കാണുന്ന സർവലോക രക്ഷിതാവായ സർവശക്തനായ സകല അദൃശ്യങ്ങളും അറിയുന്ന ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിക്കുന്ന ഈ രക്ഷിതാവ് ഒരു മനുഷ്യൻ്റെ ദൗർബല്യങ്ങളും ചാപല്യങ്ങളും മാനുഷിക വികാരങ്ങളും ഉള്ള ഒരു രക്ഷിതാവാണ് എന്ന് നമുക്ക് കാണാം. എന്താണ് ജൂതനോട് ഇവർക്ക് ഇത്രമാത്രം ദേഷ്യം? ശനിയാഴ്ച ദിവസം അവരോട് പറഞ്ഞു കടലിൽ മീൻ പിടിക്കാൻ പോകരുത്. അവർ പോയി യൗമുസ്സബത്തിൽ. എന്നിട്ട് അല്ലാഹു എന്ത് ചെയ്തു? കൂനു ഖിറദതൻ ഖാസിഇൻ, അവരെ നിന്ദ്യന്മാരായ കുരങ്ങുകളാക്കി മാറ്റി. ആഹാ, നല്ല ആചാരം. അധ്യായം 9, തൗബ. അത്തൗബയിലെ 29, വേദം നൽകപ്പെട്ടവരിൽ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അല്ലാഹും അവന്റെ ദൂതനും നിരോധിച്ചത് നിരോധിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവർ നിങ്ങൾക്ക് കീഴ്പ്പെട്ട് സ്വമേധയാ ജിസ്യ, ജിസ്യ എന്ന് പറഞ്ഞാൽ നികുതിയാണേ, നൽകുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുവേൻ. 30, ഉസൈർ ദൈവപുത്രനാണെന്ന് യഹൂദന്മാരും മസീഹ് ദൈവപുത്രനാണെന്ന് ക്രിസ്ത്യാനികളും പറയുന്നു. അത് അവരുടെ വായുകൊണ്ടുള്ള വെറും പറച്ചിൽ മാത്രമാണ്. മുമ്പുണ്ടായിരുന്ന സത്യനിഷേധികളുടെ വാക്കുകളെ അവർ അനുകരിക്കുകയാണ് ചെയ്യുന്നത്, അനുകരിക്കുകയത്രേ ചെയ്യുന്നത്. അവരുടെ മേൽ അള്ളാഹുവിന്റെ ശാപം. എപ്രകാരമാണ് അവർ സത്യത്തിൽ നിന്ന് തിരിക്കപ്പെടുന്നത്? അടുത്തത് 31, അള്ളാഹുവിന് പുറമേ അവർ അവരുടെ മതപണ്ഡിതരെയും പുരോഹിതന്മാരെയും മറിയമിന്റെ മകൻ ഈസാ മസീഹിനെയും രക്ഷകരായി വരിച്ചു. എന്നാൽ ഏകദൈവത്തെ മാത്രം ആരാധിക്കുവാനാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അവനല്ലാതെ മറ്റൊരു ദൈവമില്ല. അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അവൻ എത്രയോ പരിശുദ്ധൻ. 32, അവർ തങ്ങളുടെ വായ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്തി കളയുവാൻ ഉദ്ദേശിക്കുന്നു. എന്നാൽ അവിശ്വാസികൾ എത്ര തന്നെ വെറുപ്പ് കാണിച്ചിരുന്നാലും അള്ളാഹു അവന്റെ പ്രകാശത്തെ, പ്രകാശത്തിന്റെ പൂർത്തീകരണം ഒഴിച്ചുള്ളതൊന്നും അനുവദിക്കുന്നതല്ല. 33, ബഹുദൈവ വിശ്വാസികൾ എത്ര തന്നെ വെറുപ്പ് കാണിച്ചിരുന്നാലും മറ്റെല്ലാ മതങ്ങളെയും വെല്ലുന്നതിനു വേണ്ടി സന്മാർഗവും സത്യമതവുമായി തന്റെ ദൂതനെ നിയോഗിച്ചത് അവനാണ്. കുറച്ചുപേർ ഈസയെയും കുറച്ചുപേർ ഉസൈറിനെയും ദൈവപുത്രന്മാരായി കണ്ട് അവരെ ആരാധിക്കാൻ തുടങ്ങി. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നല്ലേ അള്ളാഹു പറഞ്ഞത്? അതിനെ ധിക്കരിച്ചു. അതാണ് ഇവരോട് പഠിച്ചവന് കട്ടക്കലിപ്പ്. സ്വഹീഹുൽ ബുഖാരിയാണ് ഗ്രന്ഥം. 1380 വാചകം, അഹദീസ് നോക്കിയുള്ളൂ. അബൂ ഹുറൈറയിൽ നിന്ന് നബി പറഞ്ഞു, ജൂത ക്രിസ്ത്യാനികൾ നരയ്ക്ക് നിറം കൊടുക്കാറില്ല, നിങ്ങൾ അവർക്ക് വിരുദ്ധരാവുക. ഇന്നായിരുന്നെങ്കിൽ നബി പറഞ്ഞേനെ ജൂത ക്രൈസ്തവർ മിസൈൽ ഉപയോഗിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കണ്ട. അവർ വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററും ഉപയോഗിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കണം. യൂട്യൂബ് ഏയ് അവരുണ്ടാക്കിയതാ, അതുകൊണ്ട് നമുക്കത് വേണ്ട എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. സുഹീൽ ബുഖാരിയാണ്. 635 ആയിഷയിൽ നിന്ന് നബി തന്റെ നിര്യാണത്തിനിടയാക്കിയ രോഗാവസ്ഥയിൽ പറഞ്ഞു, അള്ളാഹു യഹൂദികളെയും ക്രിസ്ത്യാനികളെയും ശപിച്ചിരിക്കുന്നു, അവർ അവരുടെ പ്രവാചകന്മാരുടെ കബറുകൾ ആരാധനാ സ്ഥലമാക്കി മാറ്റി. സുഹീഹുൽ ബുഖാരി 1029. ഇബിനു ഉമറിൽ നിന്ന് ഉമർ ജൂതരെയും ക്രിസ്ത്യാനികളെയും ഹിജാസിൽ നിന്ന് നാടുകടത്തി. നബി തന്നെയും നേരത്തെ ഹൈബർ ജയിച്ചടക്കിയപ്പോൾ ജൂതരെ അവിടെ നിന്നും പുറത്താക്കാൻ ഉദ്ദേശിച്ചിരുന്നു. ജയിച്ചടക്കിയതോടെ ആ ഭൂമി അള്ളാഹുവിനും റസൂലിനും മുസ്ലിങ്ങൾക്കുമായി തീർന്നു. നബി ജൂതരെ പുറത്താക്കാൻ ഉദ്ദേശിച്ചപ്പോൾ തങ്ങൾ ജോലി ചെയ്തുകൊള്ളാം, ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഫലത്തിന്റെ പകുതി ഞങ്ങൾക്കു തരണം എന്ന വ്യവസ്ഥയിൽ തങ്ങളെ അവിടെ താമസിപ്പിക്കാൻ നബിയോട് ജൂതന്മാർ അപേക്ഷിച്ചു. അപ്പോൾ അവരോട് റസൂൽ പറഞ്ഞു, നാം ഉദ്ദേശിക്കുന്നത് വരെ ഈ വ്യവസ്ഥയിൽ നിങ്ങളെ അവിടെ താമസിപ്പിക്കാം. ഉമർ അവരെ തൈമയിലേക്കും അരീഹയിലേക്കും നാടു കടത്തുന്നത് വരെ അവരവിടെ താമസമാക്കി. യുദ്ധം ചെയ്യുക, നാട് പിടിച്ചെടുക്കുക, ആ നാട് പിന്നീട് അള്ളാഹുവിനും റസൂലിനും മുസ്ലിങ്ങൾക്കും ഉള്ളതാക്കി മാറ്റുക. അല്ല, പടച്ചോൻ എന്തിനാണ് ഭൂമി മുഴുവനും സൃഷ്ടിച്ചത്? പടച്ചോനല്ലേ?
എന്നാലും യുദ്ധം ചെയ്ത് പിടിച്ചടക്കുമ്പോൾ അതൊരു സുഖം അല്ലേ. സുഹീഹുൽ ബുഖാരിയാണ് സ്വഹാബികളുടെ ശ്രേഷ്ഠതകൾ. സ്വഹാബികൾ എന്ന് പറഞ്ഞാൽ നബിയുടെ അനുചരന്മാർ. 1522 അബൂ ഹുറൈറയിൽ നിന്ന് നബി പറഞ്ഞു, ജൂതന്മാരിൽ 10 പേർ എന്നിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ മുഴുവൻ ജൂതന്മാരും എന്നിൽ വിശ്വസിച്ചേനെ. അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 പയറ്റി. നിരാശനായി കഴിഞ്ഞപ്പോൾ അവരെ വീഴ്ത്താനായി അടുത്ത ശ്രമം. സ്വഹീഹ് മുസ്ലിമാണ്. ഞാനിപ്പോൾ വായിക്കാൻ പോകുന്ന ഹദീസിൽ ഒരു നല്ല കാരുണ്യവാനായ മാനവികനായ മാനവരിൽ മഹോന്നതനായ ഒരു മനുഷ്യൻ്റെ സഹജീവി സ്നേഹം ഇതിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. 38-ാമത്തെ ടൈറ്റിൽ, ജൂതരെയും ക്രിസ്ത്യാനികളെയും അറേബ്യയിൽ നിന്ന് പുറത്താക്കൽ. 1154-ാമത്തെ ഹദീസ്, ഉമർ ബിനുൽ ഖത്താബിൽ നിന്ന് നബി പ്രഖ്യാപിക്കുന്നതായി അദ്ദേഹം കേട്ടു, ജൂതരെയും ക്രിസ്ത്യാനികളെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് നിശ്ചയം ഞാൻ പുറത്താക്കും, മുസ്ലിമിനെ അല്ലാതെ ഞാൻ അവിടെ താമസത്തിന് വിടുകയില്ല. കണ്ടല്ലോ, ജൂതരെ മദീനയിൽ നിന്ന് നാടുകടത്തുന്നു. 1153 യുദ്ധങ്ങൾ എന്ന ടൈറ്റിൽ സ്വഹീഹു മുസ്ലിം. അബൂ ഹുറൈറയിൽ നിന്ന്, ഞങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോൾ നബി ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, യഹൂദന്മാരുടെ അടുത്തേക്ക് പുറപ്പെടുക. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം പുറപ്പെട്ട് അവരുടെ അടുത്തെത്തി. നബി അവരെ വിളിക്കാൻ തുടങ്ങി, ജൂത സമൂഹമേ മുസ്ലിങ്ങളാവുക, എങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാം. അപ്പോൾ അവർ പറഞ്ഞു, അബുൽ ഖാസിം, അങ്ങ് ദൗത്യം എത്തിച്ചിരിക്കുന്നു. അന്നേരം നബി പറഞ്ഞു, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ മുസ്ലിങ്ങളാവുക, എങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അപ്പോഴും അവർ പറഞ്ഞു, അബുൽ ഖാസിം, അങ്ങ് സന്ദേശം എത്തിച്ചിരിക്കുന്നു. നബി അവരോട്, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 3-ാമത്തെ തവണ അവിടുന്ന് അവരോട് പറഞ്ഞു, അറിഞ്ഞുകൊള്ളുക, ഈ ഭൂമി അല്ലാഹുവിനും അവന്റെ ദൂതനുമുള്ളതാകുന്നു. നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് നാടുകടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും തൻ്റെ ധനത്തോട് വല്ലാതെ ഇഷ്ടമുണ്ടെങ്കിൽ അത് വിറ്റഴിച്ചു കൊള്ളുക, അല്ലാത്ത പക്ഷം ഈ ഭൂമി അല്ലാഹുവിനും അവൻ്റെ ദൂതനുമുള്ളതാണെന്ന് അറിഞ്ഞുകൊള്ളുക. ഈ ഭൂമി അല്ലാഹുവിനും അവൻ്റെ റസൂലിനുമുള്ളതാണ്, അതുകൊണ്ട് നിങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് മറ്റൊരു ഭൂമിയിലേക്ക് നാട് കടത്താൻ പോകുന്നു. എങ്ങനെയുണ്ട്, അല്ലാഹുവിന് എന്തിനാ ഭൂമി എന്നൊന്നും ചോദിച്ചു കളയരുത്. ഇക്കണ്ട കാലമത്രയും എല്ലാ പ്രഭാഷണങ്ങളിലും ഞായറാഴ്ചയുള്ള ജുമാ കുത്തുബകളിൽ ഇവരുടെ പ്രാർത്ഥനകളിലുടനീളം ജൂതന്മാരെയും ക്രൈസ്തവരെയും ശപിച്ചിട്ടും ഇവർക്കെതിരെ പ്രാർത്ഥിച്ചിട്ടും അവർ ഇന്നും പ്രബലരായിക്കൊണ്ടിരിക്കുന്നു. ജൂതന്മാർ ചെറു രാജ്യമാണെങ്കിലും എല്ലാ മേഖലകളിലും അവർ പുരോഗതി കൈവരിച്ചിരിക്കുന്നു. ഇപ്പോൾ ദാ കൊറോണയ്ക്ക് മെഡിസിനും അവർ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇവരുമായി, ഇവരെ അകറ്റി നിർത്തിയിരുന്ന അറേബ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഇവരുമായി സൗഹൃദം പങ്കിടുന്ന തിരക്കിലാണ്. അതിനുവേണ്ടിയുള്ള കിണഞ്ഞ പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്, അപ്പം നമ്മൾ ഇത്രയും കാലവും പ്രാർത്ഥിച്ചിട്ടും വിശ്വാസികളുടെ പ്രാർത്ഥന അള്ളാഹുവിന് കേൾക്കാൻ കഴിഞ്ഞില്ല. ഇനി അള്ളാഹുവിന് ഒരാളെ നശിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ സൃഷ്ടികളെ കൊണ്ട് ഇത്രയും കഷ്ടപ്പെടുത്തിക്കേണ്ട കാര്യമുണ്ടോ? സി എൻ അഹമ്മദ് മൗലവിയുടെ സ്വഹീഹുൽ ബുഖാരിയാണ്. ഹൂറുൽ അയ്യിൻ എന്ന അധ്യായത്തിലാണ് ഉള്ളത്. 1238-ാമത്തെ ഹദീസാണ് വായിക്കുന്നത്. ചെറിയ ലെറ്ററാണ്. ഇബ്നു റബി ഔഫ പറയുന്നു, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളുമായി കൂട്ടിമുട്ടിയ ഒരു യുദ്ധത്തിൽ സൂര്യൻ ആകാശമധ്യത്തിൽ നിന്ന് തെറ്റാൻ കാത്തിരുന്നു. അനന്തരം ജനങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് തിരുമേനി അരുളി, മനുഷ്യരെ, ശത്രുക്കളുമായി കണ്ടുമുട്ടുവാൻ നിങ്ങൾ കൊതിക്കരുത്. ആരോഗ്യത്തോടെ ജീവിക്കുവാൻ ഉദവി നൽകേണ്ടുന്നതിന് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുകൊള്ളുക. വല്ലപ്പോഴും ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വന്നാലോ എല്ലാ വിഷമങ്ങളും സഹിച്ചുകൊണ്ട് പോരാടിക്കൊള്ളുക. ബാക്കി ശ്രദ്ധിച്ചോ, അണ്ടർലൈൻ ഇട്ടിരിക്കുന്ന ഭാഗം, വാളുകളുടെ നിഴലിലാണ് സ്വർഗം സ്ഥിതി ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊള്ളുക. നമ്മുടെ കാസിമെ ഉസ്താദിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹം ആ ഗ്രന്ഥത്തിലുള്ളത്, ഗ്രന്ഥങ്ങളിലുള്ളത് അങ്ങനെ തന്നെ വിളിച്ചങ്ങ് പറയും. അദ്ദേഹം എന്തിലാണോ വിശ്വസിക്കുന്നത്, ഒരു ആധുനിക പൗരനൊന്നും അദ്ദേഹത്തിനാകണ്ട,
അദ്ദേഹം കാപഠ്യമില്ലാതെ അതിലുള്ളത് അങ്ങനെ തന്നെ പറയാൻ ശ്രമിക്കുമ്പോൾ മറ്റു പണ്ഡിതന്മാർ കപടതയാണ് നമ്മുടെ മുമ്പിൽ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, മുസ്ലിം ലീഗ് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. പച്ചയെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ നിറമാണ്. അള്ളാഹു തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ലീഗിന് വോട്ട് ചെയ്യണം, ലീഗിനെ വിജയിപ്പിക്കണം, സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് കേൾക്കും. ലീഗിന് വേണ്ടി പണിയെടുത്താലും ഈ പാർട്ടി സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തിന്റെ നിറം പച്ചയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായി? നിങ്ങൾക്ക് എന്ത് മനസ്സിലാവാത്തത്? ഇനി എങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ആ ഇനിയും ആൾക്കാർ പറയുമോ ഇസ്ലാമോ ഫോബിയ ഉണ്ട് എന്ന്? അതോ ഇസ്ലാമിക് ഫിയറേ ഉള്ളൂ? ഒരു ഫോട്ടോ ഇട്ടതിൻ്റെ പേരിൽ ഭാര്യയും ഭർത്താവും തടവിന് വിധിക്കപ്പെട്ടു. ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യമാണ്, ഭയക്കണം. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ അനാഥത്വം പേര് വളരേണ്ടി വരുന്നു. ഇതിൽ ഫിയറാണുള്ളത്, ഫോബിക് ഇല്ല. അതുപോലെ സ്വയംഭോഗം ചെയ്തവൻ്റെ കൈമുറിക്കുന്നതിനെ ഭയപ്പെടണം, ഭയപ്പെടണം. വേശ്യാവൃത്തി ചെയ്തവനെ എറിഞ്ഞു കൊല്ലുന്നെങ്കിൽ ഭയപ്പെടണം. ഗ്രന്ഥത്തിലുള്ളത് എഴുതിയതിൻ്റെ പേരിൽ കൈവെട്ടിയ ഒരു മതത്തെ, അനുയായികളെ ഭയപ്പെടണം. ഇസ്ലാമിലെ പുരോഗമനവാദം ഖുർആൻ വച്ചിട്ട് സ്ഥാപിച്ച വ്യക്തിയെ കൊന്നുകളഞ്ഞു. ഇന്നും അദ്ദേഹത്തിൻ്റെ ശരീരം ലഭിച്ചിട്ടില്ലാത്തത് ഒരു മതത്തിൻ്റെ വക്താക്കൾ കാരണമാണെങ്കിൽ ഭയക്കണം. ഈ ജനാധിപത്യ രാജ്യത്തിൽ, മതേതരത്വം കളിയാടുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പ്രസംഗിക്കാൻ കഴിയണമെങ്കിൽ ആര് നൽകുന്നതാണ് ഇവർക്ക് ഈ സ്വാതന്ത്ര്യം എന്നുകൂടി ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ നാളെ നമുക്ക് വേറൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. കാസിമിയെ കല്ലെറിയും മുമ്പ് സ്വന്തം ഗ്രന്ഥത്തിലുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് വേണം കാസിമിയെ, നമുക്ക് കാസിമിയെ കല്ലെറിയാം. കാരണം നമ്മൾ ഈ ഗ്രന്ഥങ്ങളെ ഒന്നും അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പോൾ നമ്മളെ തോൽപ്പിക്കാൻ പറ്റാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? ഏതെങ്കിലും ഒരു മുക്കും മൂലയും വെട്ടിയെടുക്കും. അതിനകത്ത് ചിലപ്പോൾ മനുഷ്യൻ്റെ സംസാരമല്ലേ ആ ഇ ഉ എന്നൊക്കെ അക്ഷരപ്പിഴവുകൾ വന്നിട്ടുണ്ടാകും. ആശയത്തിൽ പിടിക്കില്ല. ഈ സംവാദത്തിന് വേണ്ടി വരാം എന്ന് പറയുന്ന, അതല്ലെങ്കിൽ നമുക്ക് വിമർശനവുമായിട്ട് വരുന്ന ഇവരാരും പ്രമാണങ്ങൾ തുറക്കില്ല. നമ്മൾ പറയുന്ന വസ്തുതകൾ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ ഇതൊന്നും ഇവരുടെ വിഷയമേ അല്ല. പിന്നെ ഇത്തരക്കാരുള്ളത് നല്ലത് തന്നെയാണ്. കാരണം അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കരുത്താർജിക്കാൻ കഴിയും, നമ്മളുടെ അപ്പപ്പോഴുള്ള നോളജസ് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് അവർക്കും നന്ദി. നാളെ നമുക്ക് വീണ്ടും കണ്ടെത്തുന്നവരേക്കും.